ഏതു നേരത്തെ വന്നാലും കാടിൻ്റെ ഭംഗിയും തണുപ്പും നിറഞ്ഞിടമാണ് അതിരപ്പള്ളി. മുമ്പും പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണ കാണുമ്പോഴും അതിരപ്പള്ളിക്ക് എന്തെല്ലാമോ പ്രത്യേകത തോന്നും. അതുകൊണ്ട് തന്നെ അതിരപ്പള്ളിയിലേക്കുള്ള ഓരോ യാത്രയും പുതിയ അനുഭവങ്ങൾ നിറഞ്ഞതായി. ഇത്തവണ കാഴ്ചകൾ ക്യാമറയിൽ കൂടി എടുക്കാമെന്ന് കരുതി. വെള്ളച്ചാട്ടമാണ് പ്രധാന ഫോക്കസെങ്കിലും ക്യാമറ കയ്യിലിരിക്കുമ്പോൾ മനോഹരമായ പലതും കണ്ണിലെടുക്കും. മലയെണ്ണാനും പൂമ്പാറ്റകളും കുരങ്ങിയും കൂട്ടം എല്ലാം മടി കൂടാതെ പോസ് ചെയ്തു. അവരുടെ നാട്ടിൽ വന്നു പോകുന്ന അതിഥികൾ മാത്രമാണല്ലോ നമ്മൾ. കാട്ടിലൂടെ നടക്കുമ്പോൾ കാടിൻ്റെ ശബ്ദം കേൾക്കുന്നതാണ് ഏറ്റവും രസം. പക്ഷേ അതിരപ്പള്ളിയിൽ അതൊരിക്കലും നടക്കില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലെത്തുമ്പോൾ എന്നും ഒരു അത്ഭുതം തോന്നിപ്പിക്കുന്നത് ആ നിൽക്കുന്ന കുടിലാണ്. എത്ര മലവെള്ളപ്പാച്ചിലും ആടില്ല അതിരപ്പള്ളി. അതിരിക്കുന്ന പാറക്കെട്ടുകളിൽ തട്ടി ചിന്നി ചേരുന്ന ഓളങ്ങൾ. വെള്ളച്ചാട്ടത്തിനൊപ്പം ക്യാമറ ക്ലിക്കുകളുടെ ശബ്ദവും എല്ലാം ഒരു അനുഭൂതിയാണ്. ഈ മുകളിൽ നിൽക്കുമ്പോൾ ഒരാളെ കൂടി ഓർക്കും, ബാഹുബലി. നമ്മൾ എത്ര സിമ്പിളായിട്ട് കയറിയ സ്ഥലത്താണല്ലേ പുള്ളി കുറേ കഷ്ടപ്പെട്ട് കയറിയതെന്ന് ഒരു കുസൃതി ചോദ്യം. താഴെ നിന്നും മുകളിൽ നിന്നും വെള്ളച്ചാട്ടം കാണാനും രസിക്കാനും പറ്റും എന്നുള്ളതാണ് അതിരപ്പള്ളിയുടെ പ്രത്യേകത. താഴെ ഇറങ്ങാനുള്ള മടി കൊണ്ട് പലരും വെള്ളച്ചാട്ടം കാണുന്നതിന് കുന്നിറങ്ങാറില്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് അറിയാത്തതിനാലാണ് പലരും അങ്ങോട്ട് പോകാത്തത്. അത് മറ്റൊരു സത്യം. കാട്ടിലൂടെ നടക്കാനൊരുങ്ങുന്നതിനിടയിലാണ് ഒരു മഴ പെയ്തെങ്കിൽ എന്ന് തോന്നിയത്. സത്യത്തിൽ ഒരു മഴക്കാലത്തിൻ്റെ സൗന്ദര്യം കാണുന്നതിന് അതിരപ്പള്ളിയുടെ താഴെ ഇറങ്ങണം. പാറക്കെട്ടുകളിൽ തട്ടി തെറിച്ച് പാല് പോലെ പതഞ്ഞൊഴുകുന്ന ചാലക്കുടി പുഴ. കാറ്റിൽ പാറി നടന്ന് നമ്മളെ ഈ പുഴ നനയ്ക്കും, തണുപ്പിക്കും. ആ നിമിഷത്തിൽ നമ്മൾ മറ്റെവിടെയോ ആണെന്ന് തോന്നും. കണ്ണടച്ചിരുന്നാൽ അതിരപ്പള്ളി നമ്മളോട് മിണ്ടുന്നതും കേൾക്കാം. അതിനായി മാത്രം കാട് കയറി ഇവിടെ എത്തുന്നവരുണ്ട്. അവസാനിക്കാത്ത യാത്രകളിൽ ഹരം പകരുന്ന അതിരപ്പള്ളിയെ തേടി.